നമുക്ക് വളരെ പെട്ടെന്ന് മറ്റൊരു വാർത്തയിലേക്ക്. മലപ്പുറം മക്കരപ്പറമ്പിൽ മുസ്ലിം ലീഗ് നേതാക്കളെ പൂട്ടിയിട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് നടപടി. യൂത്ത് ലീഗ് പ്രതിനിധിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് മനഃപൂർവ്വം ഒഴിവാക്കി എന്നാരോപിച്ചാണ് നേതാക്കളെ പൂട്ടിയിട്ടത്. അഷ്കർ അലി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ, ഈ സംഘർഷാവസ്ഥയുണ്ടോ? ഈ അകത്ത് കൂട്ടിയിട്ടിരിക്കുന്ന നേതാക്കന്മാരെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? മലപ്പുറം മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയും സംയുക്തമായി ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്. പ്രസിഡന്റ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകർ തന്നെ പ്രദേശത്തെ മുസ്ലിം ലീഗ് നേതൃത്വത്തെ ഓഫീസിനകത്ത് പൂട്ടിയിട്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, യൂത്ത് ലീഗ് പ്രവർത്തകർ തന്നെ മുമ്പിൽ തമ്പടിച്ച് മുദ്രാവാക്യം വിളിക്കുകയാണ്. മറ്റ് പ്രസിഡന്റിനെ നിശ്ചയിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മക്കരപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വം അകത്ത് യോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ യോഗത്തിൽ ഇവിടുത്തെ വാർഡ് അംഗങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടി ഭാരവാഹികളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിനിടെയാണ് ഇവിടുത്തെ യൂത്ത് ലീഗിൻ്റെ പ്രതിനിധിയായ ആളായിരുന്നു ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവേണ്ടതെന്നും അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരാളെ കൊണ്ടുവരാൻ, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ലീഗ് നേതൃത്വം ശ്രമിക്കുകയാണെന്നും ആരോപിച്ചാണ് ഇത്തരത്തിൽ ഒരു സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഇപ്പോഴും നമുക്ക് കാണാം യോഗം നടക്കുന്ന അകത്ത് യോഗം നടക്കുന്ന അവിടെ ലീഗ് നേതൃത്വത്തിലുള്ള ഭാരവാഹികൾക്കും വാർഡ് അംഗങ്ങൾക്കും പുറത്തിറങ്ങാൻ കഴിയാത്തൊരു രീതിയിൽ ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ട് ഇവിടുത്തെ മക്കരപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ന്മാരൊന്നും അവിടെ എത്തിയിട്ടില്ലേ? മലപ്പുറത്ത് നേതാക്കന്മാർ അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. പ്രധാനപ്പെട്ട ആരൊക്കെയാണ് ഇതിന് അവിടെ ഇപ്പോഴും സ്ഥലത്തുള്ളത്? വിജുമാർ, നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം മക്കരപ്പറമ്പ് പഞ്ചായത്തിൻ്റെ യോഗമായിരുന്നു ഇപ്പോൾ ചേർന്നത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തിൻ്റെ യോഗമാണ്. അഥവാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ വേണ്ടി അവിടെ പഞ്ചായത്ത് നിശ്ചയിച്ച യോഗമാണ് നടക്കുന്നത്. ഇതിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ലീഗിൻ്റെ ജനപ്രതിനിധികളുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇവരെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകൾ പ്രതികരിക്കുമോ? യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരാണെന്ന് തോന്നുന്നു, മുതിർന്ന നേതാക്കളുമായി തർക്കിക്കുന്നുണ്ട്. അവരാരെങ്കിലും പ്രതികരിക്കുമോ? നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് തോന്നുന്നു അല്ലേ? തീർച്ചയായും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് വരാൻ കാരണം? പ്രതിഷേധത്തിലെ കാരണം ഇവിടെ കഴിഞ്ഞ മാസമാണ് മക്കരപഞ്ചായത്ത് ബോർഡിന്റെ പ്രസിഡന്റ് മരണപ്പെട്ടത്. അതിനുശേഷം ഇന്ന് പഞ്ചായത്ത് ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. പക്ഷേ നിലവിലെ 4 മെമ്പർമാർ ജനറൽ വിഭാഗത്തിൽ ഉണ്ടായിച്ചു പോലും ഒരു കൂടിയാലോചനയോ ചർച്ചയോ നടത്താതെ കേവലം നിലവിലുള്ള വൈസ് പ്രസിഡന്റിനെ പ്രസിഡന്റാക്കി തീരുമാനിക്കുന്ന ഒരു കൂടിയാലോചന ഇല്ലാതെ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായ പ്രതിഷേധമാണ്. കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഈ ഒരു മുസ്ലിം ലീഗ് പാർട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഒരുപാട് കാലമായി ഈ നാട്ടിൽ ഈ ലീഗം വെച്ച് ഇത്തരത്തിലുള്ള വളരെ ചീപ്പായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതിനുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഞങ്ങൾ ഈ മുസ്ലിം ലീഗ് ഓഫീസ് താഴ്ത്തി പൂട്ടിക്കൊണ്ടുള്ള പ്രതിഷേധം. ഇതിൻ്റെ അകത്തിപ്പോൾ ആരൊക്കെയാണുള്ളത്? അതിൽ നിലവിലുള്ള 11 മെമ്പർമാർ, UDF 11 മെമ്പർമാരും ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയും പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി ഭാരവാഹികളാണുള്ളത്. ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ഉമ്മറാക്ക സാഹിബ്, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, പിന്നെ 11 UDF മെമ്പർമാരും. വിജയകുമാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഉമ്മർ അറക്കലും ഈ യോഗത്തിലെത്തി അദ്ദേഹം അകത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെയും പൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് യൂത്ത് ലീഗ് നേതാക്കൾ വ്യക്തമാക്കി. മാത്രമല്ല ഇപ്പോൾ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ താക്കോൽ ചോദിക്കുകയാണ്, അഥവാ പൂട്ട് തുറന്നു കൊടുക്കണമെന്ന ആവശ്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിനെ പ്രവർത്തകർ വിസമ്മതിക്കുന്ന ഒരു കാഴ്ചയും കാണാം. എന്തായാലും ഈ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് ഭാരവാഹികളും ജനപ്രതിനിധികൾക്കും പുറമെ ജില്ലാ ഭാരവാഹികളെയും ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകർ പൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തകർ തന്നെ വിശദമാക്കുന്നത്. എന്നാൽ നിലവിൽ പ്രവർത്തകർ പൂട്ട് തുറന്നു കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല. നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ യൂത്ത് ലീഗ് പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ട ദിവസം കൂടിയാണ്. മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ട ദിവസം കൂടിയായിരുന്നു ഈ ദിവസം. ഇന്നാണ് ഈ ഒരു നേരത്തെ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റിനെ തന്നെ പുതിയ പ്രസിഡന്റ് ആക്കാനുള്ള ഒരു മുന്നൊരുക്കത്തിലായിരുന്നു യൂത്ത് ലീഗ് പഞ്ചായത്ത് നേതൃത്വവും അതുപോലെ തന്നെ ജില്ലാ നേതൃത്വവും ഉണ്ടായിരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രാദേശിക യൂത്ത് ലീഗ് പ്രവർത്തകർ മക്കരപ്പറമ്പ്
മലപ്പുറം പഞ്ചായത്തിലെ തന്നെ യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധമായി എത്തിയത്. അവർ യോഗം നടക്കുന്ന ലീഗ് ഓഫീസിന്റെ കവാടം പൂട്ടിയിടുകയും നേതാക്കളെ അകത്താക്കി പൂട്ടിയിടുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോഴും തടത്ത ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. വാതിൽ തുറന്നു നൽകണമെന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം പ്രവർത്തകർ നിരസിക്കുകയാണ്. ഇതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അവരോട് താക്കോൽ ആവശ്യപ്പെടുകയും പൂട്ട് തുറന്നു നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇതുവരെ പ്രവർത്തകർ അത് തയ്യാറായിട്ടില്ല. എന്തായാലും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മലപ്പുറം മക്കരപ്പറമ്പിൽ മുസ്ലിം ലീഗ് നേതാക്കളെ പൂട്ടിയിട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ. അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രതിനിധിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് മനഃപൂർവ്വം ഒഴിവാക്കി എന്നാണ് എന്നാരോപിച്ചാണ് ഇപ്പോൾ പ്രവർത്തകർ ജില്ലാ നേതാക്കളെ അടക്കം പൂട്ടിയിട്ടിരിക്കുന്നത്. അതിന്റെ തത്സമയ വിവരങ്ങളാണ് അഷ്കർ അലി ഞങ്ങളുടെ പ്രതിനിധി മലപ്പുറത്ത് നിന്നും നൽകുന്നത്. പോലീസ് എത്തി രംഗം ശാന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പൂട്ടിയിട്ടിരിക്കുകയാണ് നേതാക്കളെ ഇപ്പോൾ. പൂട്ടിന്റെ താക്കോൽ ചോദിച്ച് പ്രവർത്തകരിൽ നിന്ന് വാങ്ങി അവരെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഏതായാലും മലപ്പുറം മക്കരപ്പറമ്പിൽ നിന്ന് വരുന്നത് നേതാക്കളെ പൂട്ടിയിട്ട പ്രവർത്തകരുടെ അണികളുടെ പ്രതിഷേധത്തിന്റെ വാർത്തകളാണ്. വർക്കിംഗ് കമ്മിറ്റി യോഗം വിളിച്ചോ? ഇല്ല. ഇതല്ലാതെ ഒരു നാലാൾ കൂടെ എന്നും തീരുമാനമെടുക്കുക, അത് ഞങ്ങൾ അംഗീകരിക്കുക, അത് ഇനി പറ്റൂല. അതിനെ ജനാധിപത്യ സംവിധാനത്തിലുള്ള പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ പാർട്ടിന്റെ നാല് നേതാക്കന്മാർ കൂടിയിട്ട് ഓർക്ക് പറ്റുന്നോലെ തീരുമാനമെടുക്കാം. ഒരു ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ട് അതിലൊരാൾ മത്സരിച്ച് ആ ആൾ തെരഞ്ഞെടുത്ത് വരുമ്പോ അയാളെ പ്രസിഡന്റ് ആക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ജനറൽ സീറ്റിക്ക് ഒരു വനിതനെ മാറ്റുന്ന ആ പരിപാടി അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അല്ല, ഇതേ മാനക്കല്ല, ഓർക്ക് ഇല്ലാത്തൊരു മാനക്കെട് ഞങ്ങൾക്കില്ല. ജനാധിപത്യം പുലരണം. ഇവിടെ എല്ലാരും വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നാലാളുകൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് പ്രസിഡന്റ് ആണെന്ന് തോന്നിയാ അവര് തീരുമാനമെടുക്കുക, അവർക്ക് മറ്റു ഭാരവാഹിത്വം ആണെങ്കിൽ അതിനനുസരിച്ച് തീരുമാനമെടുക്കുക. അത് ഇനി അംഗീകരിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാലങ്ങളായിട്ട് ഇവര് വെച്ചു പുലർത്തുന്ന ഈ മാടമ്പി നയത്തിനെതിരുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ താഴ്ത്തു പൂട്ടിക്കൊണ്ടുള്ള പ്രതിഷേധം. ഇത് ശരിക്കും പ്രതിഷേധമല്ലല്ലോ, ഞങ്ങൾക്ക് പ്രതിഷേധിക്കാൻ വേറെ അവസരമില്ല. ഇന്ന് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യൂണിറ്റ് യോഗങ്ങൾ ചേർന്നിട്ടില്ല, വർക്കിംഗ് കമ്മിറ്റി ചേർന്നിട്ടില്ല. ഈ ഒരു നാലാൾ മാത്രം തീരുമാനമെടുത്തിട്ട് അത് അടിച്ചേൽപ്പിക്കാൻ, അത് ഇനി നടക്കും. ശരി, മലപ്പുറം മക്കരപ്പുറമ്പിലെ മുസ്ലിം ലീഗ് നേതാക്കളെ പൂട്ടിയിട്ടുള്ള യൂത്ത് ലീഗ് പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. നേതാക്കളെ ഇതുവരെ മോചിപ്പിച്ചിട്ടില്ല. പോലീസ് എത്തി അവരോട് ഈ താഴിന്റെ പൂട്ടിന്റെ താക്കോൽ ചോദിച്ചിട്ട് പ്രവർത്തകർ കൊടുത്തിട്ടില്ല. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമാണ് ഈ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രതിനിധിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് മനഃപൂർവ്വം ഒഴിവാക്കി എന്നതാണ് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ആരോപണം. ജനാധിപത്യ സംവിധാനമാണ്, ഏകപക്ഷീയമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇനി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ നേതാക്കളെ പൂട്ടിയിട്ട് പ്രതിഷേധിക്കുന്നത്. പോലീസ് എത്തിയിട്ടുണ്ടെങ്കിലും രംഗം ഇതുവരെ ശാന്തമായിട്ടില്ല എന്നാണ് മക്കരപ്പറമ്പിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. അഷ്കർ അലി ഞങ്ങളുടെ പ്രതിനിധി വാർത്തയും വിവരങ്ങളും നൽകുകയായിരുന്നു.